മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമാണ് ഷീല. പ്രേം നസീറിനൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായികയായി എന്നതിനപ്പുറം ലക്ഷണമൊത്ത നായികയായാണ് ഷീലയെ എന്നും ആരാധകർ കണ്ടിട്ടുള്ളത്. 1962 ഭാഗ്യജാതകം എന്ന സിനിമയിലൂടെ അരങ്ങത്തെത്തിയ ഷീലയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചെമ്മീൻ, അശ്വമേധം, കള്ളിച്ചെല്ലമ്മ, അടിമകൾ, ഒരു പെണ്ണിൻ്റെ കഥ, നിഴലാട്ടം, അനുഭവങ്ങൾ പാളിച്ചകൾ, യക്ഷഗാനം, ഈറ്റ, ശരപഞ്ചരം തുടങ്ങി എണ്ണിയാൽ തീരാത്ത സിനിമകളിലൂടെ വ്യത്യസ്തതയാർന്ന കഥാപാത്രങ്ങളെ ഷീല അനശ്വരമാക്കി. പ്രേം നസീർ, സത്യൻ, മധു, ജയൻ, സുകുമാരൻ, കമലഹാസൻ തുടങ്ങിയ അഭിനയ പ്രതിഭകളുടെ നായികയായി തിളങ്ങാൻ ഷീലയ്ക്ക് കഴിഞ്ഞിരുന്നു. തൻ്റെ സിനിമാ അനുഭവത്തെക്കുറിച്ച് ഷീല പലപ്പോഴും തുറന്നു സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷീല പറയുന്ന കാര്യങ്ങളും ഷീലയെക്കുറിച്ചുള്ള വാർത്തകളും എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരുന്നു. ആദ്യമായി ഒരു പുരസ്കാരം ഏറ്റുവാങ്ങിയതിനെക്കുറിച്ച് 2020 വനിതാ അവാർഡ്ദാന ചടങ്ങിനിടെ ഷീല പറഞ്ഞത് ഇങ്ങനെയാണ്: 1960 അവസാനമായിരുന്നു ആ സംഭവം നടന്നത്. അന്നൊന്നും ഒരു അവാർഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും ഞങ്ങൾക്കാർക്കും അറിയില്ല. അന്ന് തിരുവനന്തപുരത്ത് ഒരു കൂട്ടം ആളുകൾ ഒരു അവാർഡ് നിശ പ്ലാൻ ചെയ്തു. ഒരാൾ ഞങ്ങൾക്കുള്ള ടിക്കറ്റിന് പണം നൽകുന്നു, ഒരാൾ അവാർഡുകൾ റെഡിയാക്കുന്നു, ഒരാൾ ഹോട്ടൽ ബുക്ക് ചെയ്യുന്നു. അങ്ങനെ പരിപാടി പുരോഗമിക്കുകയാണ്. ആദ്യത്തെ അവാർഡ് വാങ്ങാൻ ഞങ്ങളെല്ലാവരും വളരെ ആവേശത്തിലായിരുന്നു. ഞാൻ, നസീർ സാർ, സത്യൻ സാർ, അടൂർബാസി, എസ് ജാനകി, അങ്ങനെ ഞങ്ങളെല്ലാവരും തയ്യാറായി. ആദ്യ അവാർഡല്ലേ, അതുകൊണ്ട് ഞാൻ പട്ടുസാരി തന്നെ വാങ്ങി. നസീർ സാർ ആദ്യമായി ഒരു സൂട്ട് വാങ്ങിയത് ഈ ചടങ്ങിന് വേണ്ടിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും തയ്യാറായി ഹോട്ടലിൽ കാത്തിരുന്നു. പരിപാടിയുടെ പറഞ്ഞ സമയം കഴിഞ്ഞു, എന്നിട്ടും ആരെയും കാണുന്നില്ല. അവസാനം രാത്രിയായപ്പോൾ സംഘാടകർ എല്ലാവരും ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ മുറിയിലേക്ക് വന്നു. ഓഡിറ്റോറിയം അറേഞ്ച് ചെയ്യേണ്ട ആൾക്ക് എന്തോ പ്രശ്നമുണ്ടായി, അതുകൊണ്ട് ഓഡിറ്റോറിയത്തിൽ കടക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളതെന്ന് അയാൾ പറഞ്ഞു. അങ്ങനെ ചർച്ചയ്ക്കൊടുവിൽ ഞങ്ങൾ താമസിച്ചിരുന്ന മസ്കറ്റ് ഹോട്ടലിൻ്റെ ലോബിയിൽ വെച്ച് അവർ ഞങ്ങൾക്ക് ആ അവാർഡ് തന്നു. എനിക്ക് ഇന്നുവരെ കിട്ടിയ അവാർഡുകളിൽ ഏറ്റവും വലുത് ഇപ്പോഴും അതുതന്നെയാണെന്നും ഷീല പറഞ്ഞു. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച താരജോഡികളാണ് ഷീലയും പ്രേം നസീറും. പ്രേക്ഷകർ വെള്ളിത്തിരയിൽ എന്നും കാണാൻ ഇഷ്ടപ്പെട്ടിരുന്നതും ഈ താരജോഡികളെ തന്നെയായിരുന്നു. എന്നാൽ സിനിമയിലെ തൻ്റെ കാമുകനായിരുന്ന നസീറിൻ്റെ പേര് ചേർത്ത് ജീവിതത്തിൽ തന്നെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നിട്ടുണ്ടെന്ന് ഒരിക്കൽ ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിൽ ഷീല തുറന്നു പറഞ്ഞിരുന്നു. നസീർ സാർ നിരവധി നായികമാർക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ ഒന്നിച്ചത് ഞങ്ങളായിരുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ ജോഡി ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിർമ്മാതാക്കൾ ആ രസതന്ത്രം വീണ്ടും ചേർത്ത് വെച്ച് പടമെടുത്തത്. സൂപ്പർ താരമാണെങ്കിലും നായകനായി മാത്രമേ സിനിമ ചെയ്യുകയുള്ളൂ എന്ന വാശി നസീർ സാറിന് തീരെയില്ലായിരുന്നു. ചില സിനിമകളിൽ എൻ്റെ മകനായിട്ടും മരുമകനായിട്ടും വരെ അദ്ദേഹം വേഷമിട്ടിരുന്നു. കുറേ സിനിമകളിൽ അഭിനയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നായികയെയും നായകനെയും ചേർത്ത് ഗോസിപ്പുകൾ വരും. പ്രേക്ഷകർ ഞങ്ങളെ തന്നെ കണ്ട് മനസ്സിൽ പതിഞ്ഞു പോയത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ അക്കാര്യങ്ങളൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അന്ന് ഇത്രയധികം പത്രങ്ങളോ മറ്റു മാധ്യമങ്ങളോ ഇല്ലല്ലോ. അങ്ങനെ അറിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർ നമ്മളോട് നേരിട്ട് പറയുമോ? അതിനുള്ള ധൈര്യം അവർക്ക് കാണുമോ? മികച്ച നടൻ മാത്രമല്ല, നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു നസീർ സാർ. എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഒരിക്കൽ പോലും അദ്ദേഹത്തെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ലെന്നും ഷീല പറഞ്ഞു. സിനിമാ ഷൂട്ടിംഗ് സമയത്തെ രസകരമായ ഒരു അനുഭവത്തെക്കുറിച്ചും ഷീല ഇങ്ങനെ പറയുകയുണ്ടായി. പണ്ട് കേരളത്തിൽ സിനിമാ ചിത്രീകരണം വളരെ അപൂർവമാണ്. അന്ന് സിനിമകളുടെ തട്ടകം മദ്രാസ് ആയിരുന്നു. താരങ്ങൾ താമസിക്കുന്നതും അവിടെയാണ്. വല്ലപ്പോഴും പാട്ട് സീൻ എടുക്കാൻ മാത്രമാണ് കേരളത്തിലേക്ക് പോകുന്നത്. കേരളത്തനിമ കൊണ്ടുവരാൻ തെങ്ങും മറ്റു സീനുകളും ചിത്രീകരിക്കാനാണത്. ആ സമയത്ത് നിയന്ത്രിക്കാനാവാത്ത ജനക്കൂട്ടം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടാവും. ഒരിക്കൽ ചിത്രീകരണത്തിനിടെ ലഭിച്ച ബ്രേക്ക് സമയത്ത് നസീർ സാർ, അടൂർബാസി എന്നിവർക്കൊപ്പം ഞാനും ഒരു സിനിമ കാണാൻ തിയേറ്ററിൽ പോയി. ഞങ്ങൾ തന്നെ അഭിനയിച്ച സിനിമയായിരുന്നു അത്. തലയിൽ മുണ്ടിട്ട് മുഖം മറച്ചിട്ടാണ് അന്ന് സിനിമയ്ക്ക് പോയത്. തിയേറ്ററിന് അകത്ത് ലൈറ്റ് ഓഫായതിനു ശേഷമാണ് കയറിയത്. പക്ഷെ ഇടയ്ക്ക് ആരോ ഞങ്ങളെ തിരിച്ചറിഞ്ഞു. അതോടെ എല്ലാം തീർന്നു. സിനിമ കാണാൻ വന്ന എല്ലാവരും ഞങ്ങളെ കാണാൻ അടുത്തുകൂടി. തിയേറ്റർ മാനേജരും മറ്റും ചേർന്ന്
പുറകിലെ വഴിയിലൂടെയാണ് ഞങ്ങളെ അന്ന് രക്ഷപ്പെടുത്തിയത്. ആക്ഷൻ സിനിമകളിലൊക്കെ കാണുന്ന പോലെയുള്ള രംഗമായിരുന്നു പിന്നെ സംഭവിച്ചത്. മതിലൊക്കെ ചാടി വീടിൻ്റെ ടെറസിൽ വലിഞ്ഞുകയറി അവിടുന്നും ചാടിയിട്ടൊക്കെയാണ് ഞങ്ങളെല്ലാവരും കാറിനടുത്തേക്ക് എത്തിയത്. അന്നത്തെ ആളുകളുടെ ആരാധന അത്രത്തോളം ആയിരുന്നുവെന്നും ഷീല പറഞ്ഞു.